രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. प्रणाम. हरे कृष्ण. हरे कृष्ण माताजी. प्रणाम माताजी. प्रणाम. कृष्ण माताजी. प्रणाम माताजी. हरे कृष्ण माताजी. കേട്ടില്ലല്ലോ മാതാജി. മാതാജിയുടെ കണക്ഷൻ പോയതായിരിക്കും. ഒന്ന് വെയിറ്റ് ചെയ്യാൻ നോക്കാം. ഹരേ കൃഷ്ണ. ഇപ്പോൾ കേൾക്കാമോ? ഇപ്പൊ ശരിയാക്കാം. കേൾക്കാം. മുമ്പ് പറഞ്ഞൊന്നും കേട്ടില്ലേ? മംഗളാചാരനൊന്നും കേട്ടില്ല അല്ലേ? ഒന്നും കേട്ടില്ല. വായൊന്നും കിടന്നുണ്ട്. ഒന്ന് സൗണ്ട് ഉണ്ടായിരുന്നില്ലേ മാതാജി? ആണോ? ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ. എല്ലാരും അൺമ്യൂട്ട് ഉള്ളവരൊക്കെ ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കും, എന്നാലും എല്ലാവർക്കും കേൾക്കൂ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. നമ്മള് ടെമ്പിളിൽ നിന്നുള്ള 16ാമത്തെ ദിവസം ഭഗവത്ഗീതാ പഠനം. ഇന്നലെ നമ്മൾ 15ാം അധ്യായം പുരുഷോത്തമ യോഗത്തിൽ കണ്ടു. ഈ തലകീഴായിട്ടുള്ള അല്ല ഭൗതിക ലോകമാകുന്ന ഒരു അശ്വത്ഥ വൃക്ഷത്തിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു. അല്ലെ, വൈദിക ജ്ഞാനം നേടണം, നമ്മള് ഭഗവാൻ കൃഷ്ണനെ അറിയണം. അല്ലെ, ബുദ്ധിമാന്മാര് അങ്ങനെയാണ്. അവര് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടും. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം നേടണം. നമ്മള് പ്രഭുവാണ് നമ്മുടെ പ്രഭു ശ്രീകൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കണം. ശരണം പ്രാപിക്കണം. ഭക്തിയുത സേവനത്തില് എപ്പോഴും വ്യാപൃതരാവണം. സർവജീവികളുടെയും ഹൃദയത്തില് ഞാൻ വാഴുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. സ്മരണ, ജ്ഞാനം, മറവിയെല്ലാം ഭഗവാനിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ഭഗവാനെ തന്നെയാണ്. വേദാന്തമുണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഭഗവാൻ തന്നെയാണ്. ഭഗവാനാണ് പുരുഷോത്തമൻ. നമ്മൾ ഇവിടുത്തെ ഈ ഭൗതികമായിട്ടുള്ള സുഖങ്ങളൊക്കെ ക്ഷണികങ്ങളാ. ആധ്യാത്മിക സുഖം അതാണ് നാശമില്ലാത്തത്. ഇനി ഇവിടെ 16ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് 2 കാറ്റഗറിയിലുള്ള വ്യക്തികളെ കുറിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഭഗവാന്റെ ശരണാഗതിയിൽ വരുന്നവരും അല്ല വരാത്തവരും. ദുരാത്മാക്കള് ശരണാഗതിയിൽ വരുന്നില്ല. പണ്ട് എന്താ പറയാ, 2 തരം മനുഷ്യരെന്ന് പറഞ്ഞാൽ ഡിവൈൻ ക്വാളിറ്റി ഉള്ളവരും ഉണ്ട്, അല്ല ആസുരി ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ളവരും ഉണ്ട്. അപ്പൊ നമ്മള് പറഞ്ഞു സത്വഗുണം വളർത്തണം എന്നൊക്കെ ത്രിഗുണങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോഴ്. അപ്പൊ അങ്ങനെ സത്വഗുണികളായിട്ടുള്ളവരുടെ ഉള്ളില് ദേവഗുണങ്ങളൊക്കെ ഉണ്ടാവും. ദേവി പ്രകൃതി, ആസുരി പ്രകൃതി, അങ്ങനെ 2 കാറ്റഗറി നമ്മൾ ഇവിടെ പരിചയപ്പെടും. വ്യാസവിരചിതമാണ് മഹാഭാരതം, നമുക്കറിയാം. ദുര്യോധനൻ എന്ന കഥാപാത്രം ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ യുദ്ധം ഉണ്ടാവില്ല. അതുപോലെയോ നമുക്ക് ഈ ഭഗവത്ഗീതയും ലഭിക്കുമായിരുന്നില്ല. അല്ലെ, യുദ്ധം 18 നാള്
തോൽവി സംഭവിച്ചു കൗരവർക്ക്. അപ്പൊ ഭീമൻ പ്രതിജ്ഞ എടുത്തിരുന്നു അല്ലെ. കാരണം അന്ന് ദ്രൗപദിയോട് ദുര്യോധനൻ പറയുന്നുണ്ട്, വാ നീ എന്റെ തുടയിൽ വന്നിരിക്കേ എന്ന്. അപ്പോ ഭീമൻ ദുര്യോധനന്റെ തുട പൊട്ടിച്ച കൊല്ലുന്നത് അല്ലെ. യുദ്ധഭൂമിയിലെ മൃതപ്രായനായി കിടന്ന ദുര്യോധനനെ കൃഷ്ണനെ കുറ്റപ്പെടുത്താണ് കണ്ടപ്പോഴ്. നീ ചതിയനാണ്, അസ്ത്രശസ്ത്രങ്ങൾ എടുക്കില്ല എന്ന് പറഞ്ഞു. എത്ര തവണ നീ ആ പ്രതിജ്ഞ ലംഘിച്ചു. അതല്ലെങ്കിൽ ഇപ്പോ പാണ്ഡവരാരും ശേഷിക്കില്ലായിരുന്നു. അങ്ങനെ കൃഷ്ണനിലെ കുറ്റം ആരോപിക്കുന്നുണ്ട്. കൃഷ്ണൻ ദുര്യോധനനോട് പറഞ്ഞു, എന്നെ കുറ്റപ്പെടുത്തണ്ട, ഞാന് സന്ധി സംഭാഷണത്തിന് വന്നതാണ്. നിന്റെ ആ കർമ്മഫലം അതാണ് നിന്നെ ഈ ദശയിലാക്കിയത് എന്ന് പറയാണ്. അങ്ങനെ ആസുരികൾ എന്താ കരുതണേ, അവരാണ് സ്വതന്ത്രര്, അവരാരുടെയും വാക്ക് കേൾക്കില്ല. കൃഷ്ണൻ, ഭീഷ്മര്, നാരദാദി മുനികള് എല്ലാവരും ദുര്യോധനനോട് പറഞ്ഞു കൊടുത്തു, ചെവിക്കൊണ്ടില്ല. ശകുനി പറഞ്ഞ എല്ലാം കേൾക്കും ദുര്യോധനൻ അല്ലെ. ധർമ്മം അനുസരിക്കാൻ തയ്യാറല്ല, ധാർമ്മികത ഒട്ടുമില്ല. ഓ നമ്മള് എന്താ ചെയ്യേണ്ടത്? നമ്മള് ഈ ഡിവൈൻ നേച്ചർ വളർത്തിയെടുക്കുക. ഭഗവത് പ്രാപ്തി നേടാൻ നമ്മള് അർഹരാവണം. ആധ്യാത്മികമായിട്ടുള്ള ജീവിതം നയിച്ചാലാണ് യഥാർത്ഥമായിട്ടുള്ള സുഖം ലഭിക്കുക. അപ്പോ കഴിഞ്ഞ 15 അധ്യായങ്ങളിലായിട്ട് ഭഗവാൻ പല വാക്കുകളിലൂടെ യോഗി, ഭക്തൻ, സ്ഥിതപ്രജ്ഞൻ, ത്രിഗുണാതീതൻ, അങ്ങനെ യതി, അങ്ങനെ പല വാക്കുകൾ, ബ്രഹ്മഭൂതൻ, അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞു. ഇവരൊക്കെ ദേവീ ഗുണത്തിലുള്ളവരാണ്, അവരൊക്കെ നന്മകൾ ഉള്ളവരാണ്. അപ്പൊ അങ്ങനെ ആ ദൈവികതയുള്ള ദേവീ പ്രകൃതിക്ക് വേണ്ടതായിട്ടുള്ള 26 ഗുണങ്ങള് ഇവിടെ ആദ്യ 3 ശ്ലോകങ്ങളിലായിട്ട് ഈ അധ്യായം പറയാണ്. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസാ സത്യമക്രോധസ്ത്യാഗശാന്തിരപൈശുനം ദയാഭൂതേഷ്വലോലുപ്ത്വം മാർദ്ദവം ഹ്രീരജാബലം തേജക്ഷമാധൃതി ശൗച മദ്രോഹോ മനാതിമാനിത ഭവന്തി സമ്പദം ദേവീമഭിജാതസ്യ ഭാരത. ഇവിടെ 3 ശ്ലോകങ്ങളില് 26 ഗുണങ്ങളാണ് വിവരിച്ചു തരുന്നത് ഭഗവാൻ. ഏതൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കണു. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങൾ. അഭയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയമില്ലാത്ത അവസ്ഥ തന്നെ അല്ലെ. എല്ലാം എന്റെ കർമ്മഫലത്താലാണ് എനിക്ക് സംഭവിക്കുന്നത്. ഈശ്വര സാക്ഷാത്കാരം ലഭിച്ച ആൾക്ക് ഭയമേ ഉണ്ടാവില്ല, എപ്പോഴും സ്വസ്ഥരായിരിക്കും അവര്. സത്വസംശുദ്ധി എന്ന് പറഞ്ഞ അന്ധകരണ ശുദ്ധിയാണ്. കാമക്രോധമോഹ മതമത്സര്യാദികള് ഒന്നും ഇല്ലാതെ അങ്ങനെ നമ്മുടെ അന്ധകരണം ഇങ്ങനെ പരിശുദ്ധമായിട്ട് സത്വസംശുദ്ധി. ജ്ഞാനയോഗ വ്യവസ്ഥിതി എന്ന് പറഞ്ഞാല് ഈശ്വരൻ എന്നുള്ള ആ സത്യം ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പൊ പ്രപഞ്ച ഘടകങ്ങളെ ഓരോന്നിനെയും ഈശ്വരനായി കാണാൻ സാധിക്കുക. അതാണ് ജ്ഞാനയോഗ വ്യവസ്ഥിതി പറഞ്ഞാല്. ദാനം എന്ന് പറഞ്ഞ ഭഗവാന്റെ കാരുണ്യത്താലാണ് അല്ലെ നമുക്ക് എന്തെങ്കിലും ധനോ ദ്രവ്യോ എന്തെങ്കിലും നമുക്ക് കൈവരുന്നത്. അറിവ്, സമ്പത്ത്, നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുക, ദാനം. ദമം എന്ന് പറഞ്ഞ ഇന്ദ്രിയ നിഗ്രഹം, ആത്മനിയന്ത്രണം എന്നൊക്കെ. വിഷയസുഖങ്ങള് അനുഭവിക്കും തോറും ആസക്തി കൂടുകയുള്ളൂ. അഗ്നിയിൽ നെയ്യൊഴിക്കുന്നത് പോലെയാണ്. അപ്പൊ അതിനൊക്കെ ഒരു നിവൃത്തി വരണം. അതാണ് ദമം. ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കാൻ പഠിക്കുക. യജ്ഞം, ജീവിതത്തിലെ 4 ഘട്ടങ്ങള്, ഗൃഹസ്ഥ, ആശ്രമ, ധർമ്മം.
ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഓരോ ആശ്രമ സമയത്തും ചെയ്യേണ്ട കാര്യങ്ങൾ, കർമ്മങ്ങള് യജ്ഞഭാവനയോടെ ചെയ്യുക. അതാണ് യജ്ഞം. സ്വാധ്യായം, വേദപഠനം, പുരാണ ഇതിഹാസങ്ങള് ഒക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം എപ്പോഴും. അന്ധവിശ്വാസം ഒന്നും അരുത്. വേദമാണ് പ്രമാണം എന്ന് അറിയണം. തപ, നല്ല ശീലങ്ങള്, അത് തപസ് എന്ന് പറഞ്ഞാൽ അഭ്യാസം ചെയ്ത് അത് വളർത്തിയെടുക്കുക. ലക്ഷ്യത്തിലേക്കുള്ള ഒരു ദൃഢത ഉണ്ടാവണം. നമ്മളില് മാറ്റം വരുത്തണം. മാറ്റം എന്ന് വെച്ചാൽ നന്മയിലേക്ക് കൊണ്ടുപോകണം. അതിനുള്ള എഫേർട്ട് എടുക്കണം. ആർജവം, കാര്യങ്ങൾ നേരായ വഴിക്ക് പറയുക. ഋജു ബുദ്ധി ഉണ്ടാവുക. അല്ലാണ്ട് വളച്ചൊടിച്ച് കാര്യങ്ങൾ പറയും ചില പേര്. അങ്ങനെയല്ല. അഹിംസ, ഏത് ജീവന്റെയും പുരോഗതിയെ തടയാതിരിക്കുക. ചിന്ത, വാക്ക്, പ്രവൃത്തി ഇതൊന്നും കൊണ്ട് ആരെയും ദ്രോഹിക്കരുത്. അതാണ് അഹിംസ. സത്യം, സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ട് യാഥാർത്ഥ്യത്തിനെ വളച്ചൊടിക്കരുത്. എന്ത് സംഭവിച്ചാലും സത്യം മാത്രമേ പറയാവൂ. അക്രോധ പറഞ്ഞാല് ആരോടും ദേഷ്യപ്പെടരുത്. കോപനിയന്ത്രണം ഉണ്ടാവണം. ഇപ്പൊ നമ്മൾക്ക് ഈ ശിക്ഷിക്കാൻ ആർക്കൊക്കെയാണ് അവകാശം? മാതാപിതാക്കൾക്ക് കാര്യമുണ്ടെങ്കിൽ മക്കളെ ശിക്ഷിക്കാം. അതുപോലെ ഒരു ഗുരുവിന് ശിഷ്യനെ ശിക്ഷിക്കാം. അതല്ലാതെ ഒരാൾക്കും ആരെയും ശിക്ഷിക്കാൻ അധികാരമില്ല. ത്യാഗം എന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവുക. മറ്റുള്ളവരുടെ നന്മ കണക്കാക്കി പലതും ത്യജിക്കുക. ഈശ്വരനെ അറിയാനായിട്ട് അവഗണനകളൊക്കെ സഹിക്കേണ്ടി വരും. അതൊക്കെ ത്യാഗം. ശാന്തി, എന്തു വന്നാലും മനസ്സംയമനം കൈവിടരുത്. പ്രശാന്ത അവസ്ഥ ഉണ്ടാവണം. അപൈശുനം എന്ന് പറഞ്ഞാൽ പരദോഷം കാണരുത്, പറയരുത്. എല്ലാവർക്കും സ്വന്തം വാസനകൾ ഉണ്ടാവും അല്ലെ? അതുകൊണ്ട് അവരങ്ങനെ പ്രവർത്തിക്കുള്ളൂ. നമുക്ക് തിരുത്തി കൊടുക്കാനൊന്നും സാധിക്കില്ല. എന്നെ ബാധിക്കില്ല അത് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ അത് പറയാൻ പോകുന്നേ? ഭൂതേഷു ദയ, ഒരാളെ മഹാനാക്കുന്നത് സഹജീവികളോടുള്ള കാരുണ്യം, സഹാനുഭൂതി ഒക്കെയാണ്. പ്രസന്നത അതൊക്കെ വേണം. ഭൂതേഷു ദയ. അലോലുപത്വം എന്ന് പറഞ്ഞാൽ ഒന്നിനും ആഗ്രഹമില്ലായ്മ. ചിലവരുണ്ട് അല്ലെ, എന്ത് കണ്ടാലും വേണം വേണം, അങ്ങനെ അല്ല. മാർദ്ദവം എന്ന് പറഞ്ഞാൽ മൃദുലത. ഒരു ആധ്യാത്മികതയിലെ ആത്മീയ പുരോഗതി ആഗ്രഹിക്കുന്ന ആൾക്ക് കർക്കശം പാടില്ല. മഹാത്മാക്കളൊക്കെ കണ്ടിട്ടില്ലേ, നല്ല തെളിമയുള്ള മാർദ്ദവം എന്ന് പറഞ്ഞ. ഹ്രി എന്ന് പറഞ്ഞ തെറ്റ് ചെയ്യാൻ ലജ്ജ വേണം, ശരി ചെയ്യാൻ ആർജവം വേണം അല്ലെ? തെറ്റ് ചെയ്യുമ്പോൾ ലജ്ജിക്കണം. അചാപലം പറഞ്ഞാൽ ദൃഢതയാണ്, ചപലതയില്ലായ്മ. ദൃഢത, എന്തു വന്നാലും മുന്നേറണം. പ്രയത്നങ്ങളെ പറ്റിയിട്ട് എത്ര പ്രയത്നിക്കേണ്ടി വന്നാലും ക്ഷോഭമോ നിരാശയോ ഒന്നും വേണ്ട. അചാപലം. ഇനി തേജ എന്ന് പറഞ്ഞാല് മനസ്സിന്റെ ബലമാണ് തേജസ്. ആത്മീയ പുരോഗതി ലക്ഷ്യം. ഒരു ഭ്രമവും മറ്റൊരു ഭ്രമവും ഇല്ല. ദുർബലർക്ക് രക്ഷ നൽകണം. അതൊക്കെയാണ് തേജസ്സിന്റെ ലക്ഷണം. ക്ഷമ, എന്തും സഹിക്കാൻ കഴിവുണ്ടാവുക. ഭക്തന് കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ക്ഷമയോടെ അതിനെല്ലാം നേരിടുക. നിന്ദകളും ഒക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക. ധൃതി എന്ന് പറഞ്ഞാൽ ധൈര്യം. എവിടെയും പതറരുത്. ഭഗവാൻ എൻ്റെ കൂടെ എന്നുള്ള ആ ഒരു വിശ്വാസം എപ്പോഴും ഉണ്ടാവുക. ശൗചം, വിശുദ്ധി. അതിപ്പോ കുളിച്ചത് കൊണ്ട് മാത്രല്ല, മതമാത്സര്യങ്ങളില്ലാത്ത പെരുമാറ്റം ഉണ്ടാവണം. അത് തന്നെയാണ് ശൗചം. അദ്രോഹം, ആർക്കും ഉപദ്രവം ഇല്ലാതിരിക്കൽ തന്നെയാണ് അദ്രോഹം. അതിമാനിത എന്ന് പറഞ്ഞ ദുരഭിമാനം. സ്വയവും മറ്റുള്ളവരെ പോലും നശിപ്പിക്കുന്നതാണ് ഈ ദുരഭിമാനം, അതിമാനിത. ദുഷ്പ്രവണതകളെയൊക്കെ നമ്മൾ ഇല്ലാണ്ടാക്കുക. മറ്റുള്ളവരെയും ബഹുമാനിക്കാൻ ശീലിക്കുക. അപ്പൊ ഇത്രയും പറഞ്ഞ 26 ഗുണങ്ങള്, ഇതിലേതെങ്കിലും നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. മനസ്സിനെ ശുദ്ധീകരിച്ച് അങ്ങനെ ഭഗവാനോട് അടുക്കാൻ സാധിക്കും. ഇനി ഇതിന്റെ വിപരീതമായിട്ടുള്ള ആസുരീ ഗുണങ്ങള്, 4ാമത്തെ ശ്ലോകം. ദംഭോദർപ്പോഭിമാനശ്ച ക്രോധപാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഇതിന്റെ വിപരീതാണ് അല്ലേ നേരത്തെ പറഞ്ഞതിന്റെ.
ദൈവീ ഗുണത്തിന്റെ വിപരീതമാണ് ആസുരീ ഗുണം. ദമ്പം എന്ന് പറഞ്ഞ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അഹംഭാവം ഉണ്ടാവരുത്. ഞാൻ അത് ചെയ്തു, ഞാനെ കൊടുത്തു എന്നൊക്കെ പറയുമ്പോ. ദർപ്പം എന്ന് പറഞ്ഞാൽ എന്റെ കുലം വലിയ നല്ലതാ, ഞാൻ വലിയ പദവിയിലാ, അങ്ങനെയൊക്കെയുള്ള ആ ദർപ്പം ഉണ്ടാവരുത്. അതിമാന, ഞാനാണ് ലീഡർ, മറ്റുള്ളവരൊക്കെ എന്നെ അനുസരിച്ച് ഇങ്ങനെ സേവകന്മാര് കുറെ ഉണ്ടാവുക, അങ്ങനെ ഞാൻ പറയുന്നത് എല്ലാരും അനുസരിക്കുക. മാനിത. ക്രോധം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ദേഷ്യാണ് അല്ലെ, തമോ ഗുണം. പാരുഷ്യം എന്ന് പറഞ്ഞ നമ്മള് മാർദ്ദവം എന്ന് മറ്റേതിൽ പറഞ്ഞു, അതിന്റെ വിപരീതം പാരുഷ്യം. കഠിനായിട്ട് പെരുമാറ്റം, കഠോര ശബ്ദമൊക്കെ ഉണ്ടാവും. അജ്ഞാനം, ശാസ്ത്രോ ആചാര്യനെയോ ഒന്നും അനുസരിക്കില്ല, തോന്നിയ പോലെ പ്രവർത്തിക്കുക. അഭിജാത എന്ന് പറഞ്ഞാൽ ഞാൻ വലിയവനാണെന്നുള്ള അഹങ്കാരം. അങ്ങനെയുള്ളവർക്ക് ദോഷം സംഭവിക്കുമ്പോ മറ്റുള്ളവർ ചിരിക്കും അല്ലെ. അജ്ഞാനം എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് അല്ല. മനുഷ്യ ജന്മം ലഭിച്ചാല് ബ്രഹ്മജിജ്ഞാസ ഉണ്ടാവണം, ഭഗവാനെ അറിയാൻ ശ്രമിക്കണം. അതല്ലാതെ അജ്ഞാനത്തിൽ ഇരുന്നാല് നാശമാണ് ഉണ്ടാവുക. അഞ്ചാമത്തെ ശ്ലോകം. ദേവി സമ്പദ്വിമോക്ഷായ നിബന്ധായ സുരീമത മാശുജ സമ്പദം ദേവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അർജുനനോട് പറയാണ് ഈ മുക്തി അഭൗതിക ഗുണങ്ങള് എന്ന് വെച്ചാൽ ദൈവിക സമ്പത്തുള്ളവര് ഒക്കെ മുക്തി ലഭിക്കാൻ അർഹരാണ്. എന്നാൽ ആസുര ഗുണങ്ങളോ ബന്ധനത്തിനിടയാക്കും. ഇപ്പോ പറയാണ് അർജുനനോട്, നീ ഇപ്പൊ യുദ്ധം ചെയ്യുന്നുണ്ട്, എന്നാലും നീ ആസുര സ്വഭാവിയൊന്നും അല്ല. ഒരു ക്ഷത്രിയന് ശത്രുവിന്റെ നേരെ പൊരുതുന്നത് ദിവ്യകൃത്യം തന്നെയാണ്. ജീവിതത്തില് വ്യത്യസ്ത ആശ്രമ ധർമ്മങ്ങളെ അനുസരിക്കുക, അതാണ് ധർമ്മം. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം നീ ചെയ്യുന്നു. അപ്പൊ ദൈവീ സമ്പത്ത് മോക്ഷപ്രദാണ്, ആസുരം ബന്ധന കാരണമാണ്. അപ്പൊ കൃഷ്ണൻ അസുരരെ വധിക്കുന്നുണ്ട് അല്ലെ. കാളിയനെ വധിച്ചില്ല, കാളിയൻ യമുനയിൽ അഭയം പ്രാപിച്ചതായിരുന്നു. അതുകൊണ്ട് മറ്റുള്ളവരെയൊക്കെ അസുരന്മാരെയൊക്കെ വധിക്കുന്നുണ്ട്. ആറാമത്തെ ശ്ലോകം. ദൗഭൂത സർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെപ്പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പൊ എല്ലാവരും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, എല്ലാവരും ഈ രണ്ട് ഗുണങ്ങളും പെട്ടവരായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉള്ളവരായിരിക്കും. ഭൗതികതയിൽ ബദ്ധരായ ജീവാത്മാക്കളാണ് എല്ലാം. ദൈവിക പ്രകൃതിക്കാര് നിയന്ത്രിത ജീവിതമായിരിക്കും നയിക്കുക. പ്രാമാണികരുടെയും വേദഗ്രന്ഥങ്ങളുടെയും നിബന്ധനകളെയൊക്കെ അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കും അവര്. ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരമാണെങ്കിലോ അവര് ആസുരികളാണ് ആവുക. ഏഴാമത്തെ ശ്ലോകം. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുര ന ശൗചം നാഭിചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. ആസുരി സ്വഭാവികളെയാണ് അല്ലെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ആസുരി സ്വഭാവമായിരുന്നു കൗരവർക്ക് അല്ലെ. അധാർമികരായിരുന്നു അവര്. നമുക്കറിയാം അല്ലെ, കണ്ണ് കെട്ടിയിട്ട് അല്ലെ അച്ഛന് പിതാവിന് ധൃതരാഷ്ട്രർക്ക് അന്ധതയുണ്ട് എന്ന് പറഞ്ഞപ്പോ ഗാന്ധാരിയും കണ്ണുകൾ അടച്ചു കെട്ടി അല്ലെ. അങ്ങനെ ചെയ്യരുത് ഒരിക്കലും അല്ലെ. ഒരാൾക്ക് കണ്ണില്ലെങ്കിൽ മറ്റേ ആള് ഈ ആളുടെ കണ്ണാവണം അല്ലെ. അങ്ങനെ വേണം ദാമ്പത്യം. അത് ചെയ്യാത്തതിന്റെ പേരില് മക്കളൊക്കെ അധർമ്മികളായി, അതൊന്നും കാണാൻ സാധിച്ചില്ല അല്ലെ. അങ്ങനെ അവര് ആസുരി സ്വഭാവികളായിട്ട് വളർന്നു. അപ്പൊ ദുര്യോധനൻ വിതുരരെ അപമാനിക്കുന്നുണ്ട്. മഹാത്മാവായിട്ടുള്ള ജ്ഞാനിയായിട്ടുള്ള വിതുരര് അല്ലെ ഹസ്തിനപുരത്ത് നിന്ന് പറഞ്ഞു വിട്ടു. എന്നാലോ യുധിഷ്ഠിരൻ എന്താ ചെയ്യുന്നേ? വിതുരരെ ബഹുമാനിച്ച് കാൽക്കൽ വീഴുന്നു അല്ലെ.
ദുര്യോധനൻ ദ്രൗപദിയെ അപമാനിച്ചു അല്ലെ, സ്ത്രീകളെ അപമാനിക്കുക. എന്നാൽ അർജുനന് ദേവലോകത്ത് ചെന്നപ്പോഴ് അർജുനനെ കണ്ട ഉർവശി പറയാണ് അങ്ങയോടൊപ്പം സുഖം അനുഭവിക്കണം എന്ന്. പറഞ്ഞപ്പോ അർജുനൻ പറഞ്ഞു എനിക്ക് അങ്ങ് കുന്തി മാതാവിനെ പോലെയാണ്. മാത്രല്ല എന്റെ പ്രപിതാമഹൻ പുരൂരവസ് അങ്ങയെ വിവാഹം കഴിച്ചിരുന്നു. പുരുവംശം, അതാണ് പിന്നെ കുരുവംശമായത്. അങ്ങ് എന്റെ മുത്തശ്ശിയാണ് എന്ന്. അത് കേട്ട് ഉർവശി ശപിച്ചു അല്ലെ, നപുംസകമായി പോകട്ടെ നീ എന്ന് ശപിച്ചു. പക്ഷെ അതും അർജുനൻ ഒരു അനുഗ്രഹമായി. 12 വർഷം വനവാസം കഴിഞ്ഞ് 1 വർഷം അജ്ഞാതവാസവേളയില് വിരാട രാജ്യത്ത് ഉത്തരയുടെ ടീച്ചറായിട്ട് അല്ലെ, ബൃഹന്തള എന്നുള്ള ടീച്ചറായിട്ട് അവിടെ താമസിച്ചു 1 വർഷം. ഒടുവിൽ അത് അർജുനനാണെന്ന് അറിഞ്ഞ രാജാവ് ഉത്തരയെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട് അർജുനനോട്. അപ്പോഴ് അർജുനൻ പറഞ്ഞു ശിഷ്യ എന്ന് പറഞ്ഞാല് മകൾക്ക് തുല്യാണ്, എനിക്ക് വിവാഹം കഴിക്കാൻ കഴിയില്ല എന്ന്. എന്റെ മകൻ അഭിമന്യു ഉണ്ട്, 16 വയസ്സ്, അവൻ ഉത്തരയെ വിവാഹം ചെയ്യും എന്ന്. ഇപ്പൊ സ്ത്രീയോടുള്ള ആദരവാണ്, മുതിർന്നവരെ ആദരിക്കുക, അതൊക്കെ ദൈവിക ഗുണങ്ങളാണ്. പ്രഭുപാദിനോട് ഒരിക്കൽ ഒരു യുക്തിവാദി ചോദിക്കാണ്, നിങ്ങളിപ്പോ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിങ്ങനെ നടക്കുന്നുണ്ട്, നിങ്ങള് 24 മണിക്കൂർ നിങ്ങൾ ഇതാ ചെയ്തോണ്ട് നടക്കണത്. ഇനിയിപ്പോ മരണവേളയിൽ നിങ്ങൾക്ക് മനസ്സിലാവുകയാണ് ഭഗവാൻ ഇല്ല എന്ന്, അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. അപ്പോ പ്രഭുപാദ് പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യേണ്ടതില്ല, കാരണം ഞങ്ങള് ഈ ജീവിതകാലം ഒക്കെ ഞങ്ങള് പരമാനന്ദത്തിലാ ജീവിച്ചത്. ഞങ്ങള് ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞു നടന്നാലും ഞങ്ങൾക്കത് പരമാനന്ദാണ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്നത്. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് മുതല് രാത്രി വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്തു. ഞങ്ങള് പരമാനന്ദത്തിൽ ജീവിച്ചു. ഇനിയിപ്പോ നിങ്ങള് മരണവേളയില് ഭഗവാൻ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിലോ നിങ്ങൾ എന്താ ചെയ്യുക എന്ന് ചോദിച്ചു പ്രഭുപാദ്. അപ്പൊ അവർക്ക് മറുപടി ഇല്ല, നിങ്ങളുടെ ജന്മം വിഫലായി, അത്ര തന്നെ എന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ. 8ാമത്തെ ശ്ലോകം. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാന രഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ ആസുര സ്വഭാവികള് എന്താ പറയണേ? ഈ പ്രപഞ്ചം അസത്യാണ് അല്ലെ, അടിസ്ഥാനരഹിതമാണ്, നിയന്താവായിട്ട് ഒരു ഈശ്വരനോ അങ്ങനെയൊന്നും ഇല്ല എന്ന്. ആകെ കൂടി എന്താ സെക്സ് ഡിസയർ മാത്രാണ് ഇവിടെ ഉൽപ്പത്തിക്ക് കാരണം, കാമം അതല്ലാതെ ഒന്നുമല്ല. അപ്പൊ ഈ ലോകം കാൽപ്പനികമാണ് എന്ന് ആസുരികൾക്ക് തോന്നും. ഇപ്പൊ കുംഭകർണൻ പോലും രാവണന്റെ അടുത്ത് പറയുന്നുണ്ട് സീതയെ തിരിച്ചയക്കൂ എന്ന്. മണ്ഡോദരി പറഞ്ഞു അല്ലെ, സീതയെ തിരിച്ചു കൊണ്ടുപോകൂ എന്ന്. രാജ്യവും വംശവും ഒക്കെ സ്വയവും എല്ലാം നശിപ്പിച്ചു രാവണൻ അല്ലെ. അസുര സ്വഭാവികള് ഈ പ്രപഞ്ചത്തിനെ തന്നെ ഒരു മായ കാഴ്ചയായിട്ടാണ് കാണുന്നത്. കാരണമോ കാര്യമോ നിയന്താവോ ഉദ്ദേശമോ ഒന്നും അതിനില്ല എന്നാണ്. എല്ലാം മിഥ്യയാണ് എന്നാണ്. അവർക്ക് ജീവനും ശരീരവും ഒക്കെ ഒന്നാണ് അല്ലെ, ജീവസത്ത വേറെയാണ്, ഭഗവത് അംശമാണ്, ഇതൊന്നും അവർക്ക് അറിയില്ല. ജ്ഞാനം സമ്പാദിക്കുന്നതിന് പകരം സ്വപ്ന ലോകത്തിൽ ഇങ്ങനെ കുടുങ്ങി ദിവസങ്ങളില് തള്ളി നീക്കാണ് അവര്. ഇവിടെ കണ്ടോ അല്ലെ, ലോക നാശകരമായ കാര്യങ്ങളൊക്കെയാണ് ആസുരികൾ ചെയ്യുക. 9ാമത്തെ ശ്ലോകം. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോ അല്പബുദ്ധയ പ്രഭവന്ത്യുഗ്രകർമ്മണ ക്ഷയായ ജഗദോഹിത. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. ബോംബിടുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണവര് ഈ അസുര സ്വഭാവികളായിരിക്കും അല്ലെ. അസുര സ്വഭാവികള് ലോകനാശത്തിലേക്ക് നയിക്കുന്ന ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ ഒരു മടിയില്ലാത്തവരാണ്. ബുദ്ധിയില്ല അവർക്ക്. ഈശ്വരനെ അറിയുന്നില്ല. ഭൗതികത ആവുന്നത്ര ആസ്വദിക്കണം, അതേ ഉള്ളൂ വിചാരം.
അതിനായിട്ട് ഓരോരോ പല ഉപാധികൾ കണ്ടെത്തും. ഫലമാണ് എന്താണ്? ജനങ്ങൾ അധികം അക്രമാസക്തരാവും, നിഷ്ഠൂര കർമ്മങ്ങൾ ചെയ്യും, സ്വയം അബ്യൂസേഴ്സ് ആവും അവര്. അവർക്കും നാശാണ് അതുകൊണ്ട് ഉണ്ടാവുക. അല്പബുദ്ധികള് ആണ് അവര്. ടെററിസം ഒക്കെ അല്ലെ, ആതങ്കവാദം ഒക്കെ നടക്കുന്നത് അങ്ങനെയാണ്. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഈ ഫോണില് എന്താ പറയാ, ഈ എല്ലാരെ ഫോട്ടോസ് വരുന്നു, പക്ഷെ അത് പഴയ മാതിരി ആക്കാൻ പറ്റുന്നില്ല. എന്താ ചെയ്യത്? ഫോട്ടോസ് ഇങ്ങനെ വീഡിയോസ് ഇത് വരുന്നുണ്ട് എല്ലാവരും ഇങ്ങനെ, പക്ഷെ അത് എന്താ പഴയ മാതിരി എനിക്ക് അത് കാണാൻ പറ്റുന്നില്ല, എഴുതിയത് കാണാൻ പറ്റുന്നില്ല. ധന്യമാതാജി, എനിക്ക് അറിയില്ല, ഞാൻ ലാപ്ടോപ്പിലാ ക്ലാസ് എടുക്കണേ, അത് കാരണം ഫോണിന്റെ എനിക്ക് അറിഞ്ഞൂടാ. ആർക്കെങ്കിലും അറിയോ എന്താ ചെയ്യാൻ പറ്റുമെന്ന്? ഫോണിലല്ലേ എല്ലാരും ഉള്ളത്. സ്ലൈഡ് ഒന്ന് മാറ്റിയാൽ മതി കേട്ടോ, ഒന്ന് വിരലോണ്ടൊന്ന് നീക്കിയാൽ മതി. ഒന്ന് പതുക്കെ തെന്നിച്ചു കൊടുത്താൽ മതി. സ്ലൈഡോ? മാതാജിയുടെ എഴുതിയ ആ ഒരു സ്റ്റാൻസസ് നമുക്ക് കാണാൻ പറ്റും. അതിങ്ങനെ അല്ല, ആ സ്ലൈഡ് അല്ല, സ്ലൈഡ് തീരെ വരുന്നില്ല. ബാക്കി എല്ലാരും ഫോട്ടോസ് ഇതാണ് വരുന്നത്, ഫോട്ടോ ആണ് കാണുന്നത്. അത് ലെഫ്റ്റ് സൈഡിലോട്ടൊന്ന് സ്ലൈഡ് ചെയ്താൽ മതി. ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ? ലെഫ്റ്റിലേക്ക് ഒന്ന് സ്വൈപ്പ് ചെയ്താൽ മതി. ഓക്കെ, ഗുഡ്, കിട്ടിയിട്ടുണ്ട്, താങ്ക്സ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഈ കലിയുഗം എന്ന് പറഞ്ഞ 4,32,000 വർഷമാണ് കലിയുഗം ഉള്ളത്. അതിലിപ്പോ 5000-ലധികം കഴിഞ്ഞു. ഇനിയും 4,27,000 വർഷം കഴിയുമ്പോഴേ കൽക്കി അവതരിക്കും എന്നാണ്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് 10,000 വർഷം കൂടെ കഴിഞ്ഞാല് സഹിക്കാനാവില്ല ഈ ലോകം. അത്രയ്ക്കധികം ആതങ്കവാദവും കുഴപ്പങ്ങളൊക്കെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. 10ാമത്തെ ശ്ലോകം. മാമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാന്വിത മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. എന്താണ്? ഒരിക്കലും തൃപ്തി വരാത്ത സുഖഭോഗ ആസക്തിയാണ് ഈ ആസുര സ്വഭാവികൾക്ക് ഉണ്ടാവണത്. മായാമോഹിതരായിട്ട് അവരിങ്ങനെ ഓരോന്നിനായിട്ട് നെട്ടോട്ട് ഓടുകയാണ്. തെറ്റായ വഴിയാണ് പോകുന്നത് എന്നൊന്നും അറിയണില്ല. മലിനമായിട്ടുള്ള ശീലങ്ങള്, മിഥ്യാഹങ്കാര പ്രേരിതമായിട്ട് വേദസമ്മതമല്ലാത്ത സിദ്ധാന്തമൊക്കെ സ്വയം ആവിഷ്കരിക്കും. ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അവര് തന്നെത്താനെ ഓരോരോ സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത് ദക്ഷ പ്രജാപതിയാണ്. ദക്ഷൻ സുന്ദരനാണ്, ശക്തിമാനാണ്. ദക്ഷൻ ബ്രഹ്മപുത്രനാണ്. പിതാവിന്റെ അതിലാളനത്താല് മതാന്ധനായി തീർന്ന ആളാണ്. ഒരിക്കലും പ്രജാപതിമാരുടെ ഒരു വലിയ സത്രം ഉണ്ടായി. സർവ്വദേവതകളും ഋഷീശ്വരന്മാരും ഒക്കെ സംബന്ധിച്ചു. ദക്ഷ പ്രജാപതി സഭയിലേക്ക് ഇങ്ങനെ പ്രവേശിക്കണ വേളയില് ശ്രീ പരമേശ്വരനും ബ്രഹ്മാവും ഒഴികെ മറ്റെല്ലാവരും എഴുന്നേറ്റ് നിന്ന് വന്ദിച്ചു. ദക്ഷൻ തന്നെ, ബ്രഹ്മാവ് പിന്നെ പിതാവാണ്, പക്ഷെ ശ്രീ പരമേശ്വരൻ വന്ദിച്ചില്ല എന്ന് കണ്ടിട്ട് നീച ശബ്ദങ്ങളെ കൊണ്ട് അധിക്ഷേപിച്ചു. പിന്നെ ശപിക്കുകയും ചെയ്തു. ഇത് കേട്ടിട്ട് നന്ദികേശ്വരന് സഹിച്ചില്ല. അദ്ദേഹം ദക്ഷനെയും ദക്ഷാനുയായികളെയും ഒക്കെ ശപിച്ചു. അങ്ങനെ ക്രുദ്ധനായിട്ടുള്ള ഭൃഗു ശൈവന്മാരെ ശപിച്ചു. ഇതെല്ലാം കണ്ട് ശിവൻ അവിടുന്ന് പോയി. അങ്ങനെ പ്രജാപതിമാര് സത്രം അവസാനിപ്പിച്ച് അവരവരുടെ സ്ഥലങ്ങളിലേക്ക് പോയി. അങ്ങനെ ദക്ഷ പ്രജാപതി പിന്നീട് തരം കിട്ടുമ്പോഴൊക്കെ ശ്രീ പരമേശ്വരനെ അപമാനിക്കാൻ അങ്ങനെ തുടങ്ങി. അതിനുവേണ്ടി തന്നെ ഒരു യജ്ഞം പുതിയതായിട്ട് ആരംഭിച്ചു. പരമേശ്വരനെ ഒഴികെ സകല ദേവന്മാരെയും ഋഷീശ്വരന്മാരെയും ഒക്കെ അതിന് ക്ഷണിച്ചു. യജ്ഞം ഇങ്ങനെ സഘോഷം ആരംഭിക്കപ്പെട്ടു. ദേവസംഘങ്ങളൊക്കെ ഇങ്ങനെ സർവാഭരണ വിഭൂഷിതകളായ പത്നിമാരൊക്കെ ഒരുമിച്ച് വിമാനങ്ങളിൽ കയറി ആകാശമാർഗത്തിലൂടെ യാത്ര പോണത് കണ്ടു. സതീദേവിയും കണ്ടു. അപ്പൊ പിതാവിന്റെ ഈ യജ്ഞ മഹോത്സവത്തില് എനിക്കും പങ്കെടുക്കണം എന്ന്, പിതൃഭവനത്തിൽ പോവാൻ ആരും ക്ഷണിക്കൊന്നും വേണ്ടല്ലോ, അങ്ങനെ എനിക്ക് പോകണം. അപ്പൊ ശിവൻ പറഞ്ഞു, വേണ്ട, സംബന്ധിക്കാതിരിക്കുന്നതാണ് നല്ലത്, അല്ലാത്ത പക്ഷം ഭവിഷ്യത്തിന് കാരണാവും, ഭയങ്കരാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോ ദേഹത്യാഗത്തിന് പോലും കാരണമായേക്കാം, പോകണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ നിഷേധിച്ചിട്ടും ശിവൻ നിഷേധിച്ചിട്ടും
സതീദേവി പിതാവിന്റെ യജ്ഞം നടക്കുന്ന സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്. അപ്പോ ഭഗവത് അനുചരന്മാരായ ഭൂതഗണങ്ങളും ദേവിയെ അനുഗമിച്ചു. ദക്ഷനെ ഭയപ്പെട്ട് അവിടെ എത്തിയപ്പോ ആരും തന്നെ ദേവിയെ ആദരിച്ചില്ല, ഓരോ ആളും സംസാരിച്ചില്ല. അങ്ങനെ നിന്ദ സഹിക്കവയ്യാഞ്ഞിട്ട് ഇപ്രകാരം അങ്ങയിൽ നിന്ന് ജനിച്ച ഈ ദേഹത്തിനെ ദാക്ഷായണി, ദക്ഷന്റെ പുത്രിയായിട്ടുള്ള ദാക്ഷായണിയായിട്ട് ഞാനിനി ഇരിക്കില്ല ഇവിടെ. ദാക്ഷായണി എന്ന് എന്നെ വിളിക്കുമ്പോൾ എനിക്ക് ലജ്ജയാണ് തോന്നണത് എന്ന് പറഞ്ഞ് യാഗാഗ്നിയില് ദേഹം ദഹിപ്പിച്ചു. ഈ വിവരം അറിഞ്ഞിട്ട് രുദ്രൻ കുപിതനായി കോപാധിക്യത്താല് ജഡ നിലത്തടിച്ചപ്പോഴ് അതിഭയങ്കര മൂർത്തിയായിട്ടുള്ള വീരഭദ്രൻ ജനിച്ചു. വേഗം ദക്ഷനെയും യജ്ഞത്തെയും ഒക്കെ നശിപ്പിക്കാൻ ആജ്ഞാപിച്ചു. അങ്ങനെ വീരഭദ്രൻ രുദ്രഭടന്മാരോടും കൂടെ ആകാശമാർഗം ധൂളി പടലത്താൽ ആവൃതമായിട്ട് അവിടെ മുഴുവനും പൊടി പടലമോ, ആരെയും കാണാനില്ല. അപ്പൊ സദസ്യരൊക്കെ ഇത് എന്താ സംഭവിച്ച് പരിഭ്രമിച്ചു. അങ്ങനെ ദക്ഷൻ ശിവനെ അപമാനിച്ചതിന്റെ ഫലം തന്നെയാണ് എന്ന് പലരും പറഞ്ഞു. അപ്പോഴേക്കും രുദ്രസംഘങ്ങള് യജ്ഞശാല വളഞ്ഞു. ക്ഷണനേരം കൊണ്ട് യജ്ഞശാലയും യജ്ഞപാത്രങ്ങളും എല്ലാം നശിപ്പിക്കപ്പെട്ടു. അങ്ങനെ ഭഗവത് നിന്ദയില് പങ്കാളികളായവരെ എല്ലാം ഘോരമായ യാതന അനുഭവിക്കേണ്ടി വന്നു. ഭൃഗുവിന്റെ ശ്മശ്രുക്കളൊക്കെ പറിച്ചെടുത്തു. ഭഗന്റെ കണ്ണുകളൊക്കെ ചൂഴ്ന്നു. പൂഷാവിന്റെ പല്ലുകളൊക്കെ കൊഴിച്ചു. അസ്ത്രങ്ങളെ കൊണ്ട് ദക്ഷനെ കൊല്ലാൻ വിഷമാണ് എന്ന് കണ്ടപ്പോഴ് യജ്ഞത്തിൽ പശുവിനെ ഹിംസിക്കുന്ന പോലെ ആ കഴുത്തിൽ അമർത്തിപ്പിടിച്ച് ശ്വാസരോധം വരുത്തി നിഗ്രഹിച്ചു എന്നാണ്. എന്നിട്ട് ദക്ഷന്റെ ശിരസ്സറുത്ത് ഹോമിക്കുകയും ചെയ്തു. ആ ഹോമകുണ്ടത്തിലേക്ക് ഇടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ കഥ. ഇവിടെ ഉണ്ട് അല്ലേ? ഇവിടെ സതീദേവി ദാക്ഷായണി അഗ്നിയില് പ്രവേശിച്ചു അല്ലെ? അങ്ങനെ ശിവൻ വരികയാണ്. പിന്നീട് കഥകൾ വേറെ ഉണ്ട്, അത് നമുക്ക് പിന്നീട് ഒരിക്കൽ പറയാം. അപ്പൊ അതാണ് ദക്ഷന്റെ കഥ. ഹരേ കൃഷ്ണ. അങ്ങനെ ശിരസ് വേറെ ആടിന്റെ ശിരസ് വെച്ചു, അങ്ങനെയൊക്കെയാണ്. ഓക്കെ, 11ഉം 12 ശ്ലോകങ്ങൾ ഒരുമിച്ച് അതിന്റെ താല്പര്യമാണ് ഇവിടെ പറയുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അവർക്ക് ഇന്ദ്രിയ സന്ദർപ്പണം, ഇന്ദ്രിയ വിഷയ തൃപ്തി മാത്രമാണ് ആസുരികൾക്ക് നോട്ടുള്ളൂ. മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം അതാണ്, സംസ്കാരത്തിന്റെ ഒരു ലക്ഷണം എന്നാണ് അവരുടെ വിചാരം. അങ്ങനെ ജീവിതാവസാനം വരെ അവര് വ്യാകുലതയോടെ കഴിഞ്ഞുകൂടണേ, ഒരു പ്രശാന്ത സ്ഥിതി അവർക്ക് ഉണ്ടാവണില്ല. അനേകായിരം ആഗ്രഹങ്ങളുടെ വലയിൽ കുടുങ്ങിയിട്ടാ അവര് നടക്കണേ. അതുകൊണ്ട് തന്നെ കാമക്രോധങ്ങൾക്കൊക്കെ അധീനരാണ്. സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് അന്യായവും അവര് കാണിക്കും. അങ്ങനെ ഏത് വിധത്തിലും ധനം സമ്പാദിക്കാൻ നെട്ടോട്ടം ആണ്. ഇവിടെ നമ്മൾ കാണാം, മഹാഭാരതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാല് ധൃതരാഷ്ട്രർക്ക് ഉറങ്ങാൻ കഴിയണില്ല. ഭീമൻ ശപഥം ചെയ്തു, 100 പുത്രരെയും ഞങ്ങൾ വധിക്കും എന്ന് അല്ലെ? ക്ഷത്രിയ പ്രതിജ്ഞ അത് പാലിക്കപ്പെടുക തന്നെ ചെയ്യും. ഒരു ദിവസം പോലും ശാന്തിയിൽ ഉറങ്ങാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ കംസൻ കൃഷ്ണനെ വധിക്കാൻ വേണ്ടി പല മാർഗങ്ങൾ തേടി ഒരു ദിവസം പോലും ഉറങ്ങാൻ കഴിഞ്ഞില്ല അല്ലെ? മായാവലയത്തിൽ അകപ്പെട്ടാല് എത്ര കൈകാലിട്ട് അടിച്ചാലും പിന്നെ രക്ഷപ്പെടില്ല. എട്ടുകാലി സ്വന്തം വലയിൽ കുടുങ്ങുന്ന പോലെ ആ മായാവലയത്തിൽ കുടുങ്ങാനേ സാധിക്കുള്ളൂ. ആസുര സ്വഭാവികള് അങ്ങനെയാണ്. ദൈവിക സ്വഭാവികളോ? ഇപ്പൊ ശ്രീല പ്രഭുപാദൊക്കെ ആരെ കണ്ടാലും കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവരും. ഞാൻ അഹന്ത മമത അങ്ങനെയൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്നവരായാലും എത്ര ജഗായി മതായിമാരായാലും അല്ലെ, അവരെയൊക്കെ ഭഗവതോന്മുഖമാക്കാൻ സാധിച്ചു ശ്രീല പ്രഭുപാദിന്. 13, 14, 15 ഈ വണ്ടി ഓടിക്കുന്ന ആളിനോട് ആരായാലും അതൊന്ന് മൂട്ടാക്കാൻ പറയണേ. അതിന്റെ സൗണ്ടാണ് മുന്നേ വരുന്നത്. ഡ്രൈവ് ചെയ്യുന്ന ഒരാളുണ്ട്, അതിന്റെ സൗണ്ടാണ് ഇത് കൂടുതൽ വരുന്നത്.
ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ആക്കൂ. മ്യൂട്ട് ആക്കിയാലും അവർ വീണ്ടും അൺമ്യൂട്ട് ചെയ്യാണ് മാതാജി. ഇവിടെ ആ മ്യൂട്ട് ഇരിക്കുകയാണ് അതെ ഞാൻ ചെയ്യുന്നത്. അവര് വീണ്ടും അൺമ്യൂട്ട് ചെയ്യും. എന്താ ചെയ്യാ? അതെ അതെ അത് ഇടിയും മഴയും വരുന്നു. ഇടിയും മഴയും വരുന്നു. ചിലപ്പോ എന്റെ അങ്ങ് നിൽക്കും കേട്ടോ. എല്ലാവരും മ്യൂട്ട് ആക്കി വെക്കൂ. ഹരേ കൃഷ്ണ. അസുര സ്വഭാവി ഇങ്ങനെയാണ് വിചാരിക്കുക, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു. ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാവുന്നു അല്ലേ. ഞാൻ അങ്ങനെ ചെയ്യും, ധനമാർജിക്കും, ശത്രുക്കളെയൊക്കെ നശിപ്പിക്കും അല്ലെ. ഞാനിപ്പോ എന്താ, എന്റെ പദവി സമ്പന്നതയൊക്കെ ഉണ്ട്, എനിക്ക് ധാരാളം ബന്ധുക്കളുണ്ട്, എന്നോളം ശക്തിമാനും സന്തോഷവാനും ആരുമില്ല. അങ്ങനെയൊക്കെ സ്വയം ഇങ്ങനെ ഓരോ കാരണത്താല് അവര് അജ്ഞാനത്താലെയാണ് അങ്ങനെ ഓരോ മോഹഭ്രമത്തില് പെട്ടുപോണവരാണ് ആസുര സ്വഭാവികള്. ഇവിടെ കാണിച്ചിരിക്കുന്നത് നമുക്കറിയാം, പാഞ്ചാലി വസ്ത്രാക്ഷേപമാണ്. 16ാമത്തെ ശ്ലോകം. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേ ശുചൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അങ്ങനെ ഞാനാണ് എല്ലാം എന്ന് അവര് സ്വയം കരുതും അല്ലെ. അവരുടെ മുകളിൽ ആരും ഇല്ല. അങ്ങനെ പലതരം ആകാംക്ഷയിൽ പെട്ട് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയിട്ടും ഇന്ദ്രിയ സുഖങ്ങളില് അത്യാസക്തരായിട്ട് അവർക്ക് എന്താ ഉണ്ടാവണേ? അവര് നരകത്തിൽ വീഴാണ് ചെയ്യണത്. ആസുര പ്രകൃതക്കാര് ധനാർജനത്തിന് അധാർമിക പ്രവൃത്തികളൊക്കെ ചെയ്യും അല്ലെ. തൃഷ്ണ അതാണ്. അപ്പോ ഇവിടെ കാണിച്ചിരിക്കുന്നത് ശിശുപാലന്റെ കഥയാ. ഇത് നമ്മൾ മുമ്പ് പറഞ്ഞ കഥയാണ് ശിശുപാലന്റെ. അപ്പോ ശിശുപാലന് എത്രയോ തെറ്റുകള് പൊറുത്തു ശ്രീകൃഷ്ണൻ അല്ലെ. കുറെ ഇളവ് നൽകി. അവസാനം രാജസൂയത്തിന്റെ സമയത്ത് അഗ്രപൂജയ്ക്ക് കൃഷ്ണനെ ഇരുത്തിയപ്പോഴ് അധിക്ഷേപിക്കുക കുറെ തരത്തില്. എല്ലാവരും ചെവി പൊത്തി, കേൾക്കാൻ പറ്റാത്ത വിധത്തില് അങ്ങനെ ചക്രം എടുത്തിട്ട് വധിക്കുകയാണ്. അപ്പോ അവരുടെ കഥ, ജനനത്തിന്റെ കഥ അടുത്ത സ്ലൈഡിൽ പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ 17ന്റെ അർത്ഥാണ്. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോ അസുര സ്വഭാവികള് നിഷേധികളാണ് അല്ലെ. അവര് സമ്പത്ത്, ദുരഭിമാനം ഇതിലൊക്കെ വ്യാമോഹിച്ച് അഹങ്കാരാണ് അവർക്കുള്ളത്. അങ്ങനെ വൈദിക വിധികളൊന്നും തന്നെ അനുസരിക്കില്ല. സ്വന്തം ഇഷ്ടപ്രകാരം പല പല യജ്ഞങ്ങള് ഒക്കെ നടത്തും അല്ലെ. ഇവിടെ ഒരു ഭസ്മാസുരന്റെ കഥയാണ് അല്ലെ. സ്വയം കഴുത്തറുക്കുക, അത്രയും പോലും എന്താ പറയാ തപസ്യ ചെയ്തിട്ട് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയുള്ള തപസ്യാണ്, ഓരോ വരം നേടാനായിട്ട്. അങ്ങനെയൊക്കെയുള്ള ആസുര സ്വഭാവികളുടെ കാര്യങ്ങളാണ് അതൊക്കെ. മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വരെ ആവശ്യപ്പെടുക അല്ലെ. ശരീരം പോലും ഹോമിക്കാൻ അവര് തയ്യാറാണ്. എന്നാലോ ഭഗവാൻ 5000 വർഷം മുമ്പ് ഇവിടെ വന്ന് ഓരോ ലീലകളും ആടിയല്ലേ. ഇന്നും ഭക്തർ അതൊക്കെ ഓർത്തിട്ട് ആനന്ദിക്കുകയാണ് ചെയ്യുക അല്ലെ. അപ്പൊ ആസുരികളുടെ പ്രവൃത്തിയൊന്നും ആരും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. 18. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പോ ദേഷ്യമാണ് അല്ലെ അവർക്ക്. മിഥ്യാഹങ്കാരം, കാമം, ക്രോധം, അങ്ങനെ സംഭ്രാന്തിയാണ് അവര്. സ്വന്തം ശരീരത്തിലും മറ്റുള്ള ശരീരങ്ങളിലും എല്ലാം ഭഗവത് അംശമായിട്ട് ഉള്ള ആ ജീവാത്മാക്കളാണ് എന്നൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. ദേഷ്യാണ്, സ്വയം നശിക്കുകയാണ്. അടുത്ത ജന്മം അവർക്ക് നരകത്തിലാ അല്ലെ. അവരറിയുന്നില്ല. ഈ ജീവിതം വരാൻ പോകുന്ന ജീവിതത്തിന്റെ തയ്യാറെടുക്കലാണ് അല്ലെ.
ഭഗവാന്റെ പരമാധികാരത്തിനെ ഒന്നും അവര് മാനിക്കില്ല, അതെല്ലാം അവഗണിക്കും, ധർമ്മശാസ്ത്രങ്ങളെ നിഷേധിക്കും. അല്ലെ? ഇപ്പോ ഒരു വിഷ്ണു ഭക്തനായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ വിഷ്ണു ഭക്തനെ ശിവനും ബ്രഹ്മാവിനും പോലും പ്രിയമാണ്. അങ്ങനെ അർജുനൻ ശിവനെ യുദ്ധത്തിൽ തോൽപ്പിച്ചു, അല്ലെ? ശിവൻ പാശുപതാസ്ത്രം നൽകി. അതുപോലെ രാവണന് നാരദമുനി പ്രിയനാണ്, അല്ലെ? അങ്ങനെ ഒരു കൃഷ്ണ ഭക്തനെ എല്ലാവർക്കും പ്രിയമായിരിക്കും. എന്നാലോ ഈ ആസുരികളെ ആർക്കും ഇല്ല. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു കഥയാണ്. ഇവിടെ കാണിച്ചിരിക്കുന്നതാണ് പാലാഴി കടയുന്ന സമയത്ത്. പാലാഴി കടയണ കഥയൊക്കെ നമുക്കറിയാം, അല്ലെ? എന്താണ്, ദേവാസുരന്മാര് കൂടിയിട്ടാണ് പാലാഴി കടയുന്നത്. അപ്പോൾ അതിൽ നിന്ന് പലതും വരുന്നുണ്ട്, അല്ലെ? ലക്ഷ്മി ദേവി, വാരുണി, ധന്വന്തരി, അങ്ങനെ പല പല രൂപങ്ങളില് വരുന്നുണ്ട്. അങ്ങനെ അവസാനാണ് അമൃത് വരുന്നത്. അമൃത് കിട്ടിയപ്പോഴോ ഇവരൊക്കെ ദേവന്മാരും അസുരന്മാരും തമ്മില് മൽപ്പിടുത്തായി. അസുരന്മാരാണ് അത് കൈക്കലാക്കിയത് അമൃത്. അപ്പോഴാണ് ദേവന്മാർക്ക് കിട്ടില്ല എന്ന് വന്നപ്പോഴാണ് ഭഗവാൻ ഈ മോഹിനി രൂപം സ്വീകരിക്കുകയാണ്. അപ്പോ ലോകൈക മോഹനമായിട്ടുള്ള ആ രൂപം കണ്ടിട്ട് ഈ മന്ദഹാസപൂർവ്വം അവരെയൊക്കെ കടാക്ഷിച്ചു ഈ അസുരരെ. അപ്പൊ അവരുടെ അടുത്തേക്ക് വന്നപ്പോ അവര് പിന്നെ ഇതൊന്നും വേണ്ട അവർക്ക് അമൃത്. അന്യോന്യം കലഹിച്ചുകൊണ്ടിരുന്ന അസുരന്മാരൊക്കെ അതിസുന്ദരമായിട്ടുള്ള ഈ മോഹിനി രൂപം കണ്ടിട്ട് കാമപരവശരായി തീർന്നു എന്നാണ്. അങ്ങനെ അവളിൽ വിശ്വാസായി. എന്നിട്ട് ഈ അമൃത് ഭാഗിച്ചു തരേണ്ട ആ ഭാരം പോലും അവളിൽ അർപ്പിച്ചു എന്നാണ്. അങ്ങനെ വരിയായിട്ട് ഇരുത്തി. ആ കഥയൊക്കെ നമുക്കറിയാം, അല്ലെ? അങ്ങനെ രണ്ടുപേരെയും ദേവന്മാരെയും അസുരന്മാരെയൊക്കെ വരിയാക്കി ഇരുത്തി. അസുരന്മാർക്ക് അമൃതം തീരെ കൊടുക്കാതെ ദേവന്മാർക്ക് മാത്രം കൊടുത്തു, അല്ലെ? ഇപ്പൊ സ്വർഭാനു എന്നുള്ള ആ അസുരൻ ദേവവേഷം എടുത്തിട്ട് ചന്ദ്രസൂര്യന്മാരുടെ മധ്യത്തിലിരുന്ന് അമൃതം പാനം ചെയ്തു. ഉടനെ ഭഗവാൻ സുദർശനം കൊണ്ട് അവന്റെ ശിരസ് ഛേദിക്കുകയാണ്. അതിലെ അമൃത സ്പർശം സിദ്ധിച്ചത് കൊണ്ട് ശിരസ് അമരതയെ പ്രാപിച്ചു. അങ്ങനെ ദേവന്മാർക്ക് അമൃത് കൊടുത്തതിന് ശേഷം മോഹിനി രൂപത്തെ മറിച്ച് സ്വരൂപം തന്നെ സ്വീകരിച്ചു. ആ കഥയാണ് ഇവിടെ, അല്ലെ? മോഹിനിയെ കാണിക്കുന്നുണ്ട്, അല്ലെ? സ്വർഭാനുവിന്റെ ശിരസ്സറ്റിട്ടുള്ള അത് കാണിക്കുന്നുണ്ട്. 19 താനഹം ദ്വിഷദ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാ അനാസുരീഷ്വേവയോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുരയോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. എന്താ പറയണേ? ഈ ആസുര സ്വഭാവികളുടെ കാര്യമൊക്കെ പോക്ക, അല്ലെ? അവരെ ആസുരയോനികളിലാണ് വീണ്ടും വീണ്ടും ജനിപ്പിക്കുകയാണ് ചെയ്യുക. ജീവികൾ ആകസ്മികമായിട്ട് ജനിക്കുന്നതല്ല എന്നിവിടെ മനസ്സിലാക്കാം നമുക്ക് ഈ ശ്ലോകത്തില്, അല്ലെ? ഉത്കൃഷ്ട ശക്തിയുടെ ക്രമീകരണങ്ങളാണ്. ഭഗവാനാണ് എല്ലാം പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്നത്. ആസുര സ്വഭാവികള് ഈർഷ്യാലുക്കളായ നരാധമന്മാരായിട്ടാണ് പിന്നീടുള്ള ജന്മങ്ങളും ഉണ്ടാവുക. വൈകുണ്ഠത്തില് ദേഷ്യം പാടില്ല എന്നുള്ളതിന്റെ ഒരു കഥയാണ് ഇവിടെ പറയുന്നത്. എന്താ പറയുക, സനകാദി ഋഷീശ്വരന്മാര് 4 പേരുണ്ട്. സനകൻ, സനന്ദൻ, സനൽകുമാരൻ, സനാതനൻ, അങ്ങനെ 4 കുമാരന്മാര്. അവരെപ്പോഴും 4 വയസ്സുള്ള കുട്ടികളെ പോലെ പ്രായമാവില്ല അവർക്ക്, പക്ഷെ ജ്ഞാനികളാ. അങ്ങനെ അവരൊരു പ്രാവശ്യം വൈകുണ്ഠത്തിലേക്ക് ചെല്ലാണ്. അങ്ങനെ 7 ദ്വാരങ്ങളാ, 6 ദ്വാരങ്ങളും കടന്നു. ഭഗവാനെ കാണാനുള്ള ആ ആകാംക്ഷയില് പെട്ടെന്ന് 7ാമത്തെ കവാടം കടക്കാൻ ഓടിച്ചെല്ലാണ്. ആ വേളയില് അവിടെ ജയവിജയന്മാരാണ് അവിടെ കാവൽ നിൽക്കണേ. അവര് തടഞ്ഞു. ഇവരുടെ 4 കുട്ടികളല്ലേ കാഴ്ചയില്, ഇവരുടെ മഹത്വമൊന്നും അവരറിഞ്ഞില്ല. അങ്ങനെ തടഞ്ഞപ്പോ അവരെ ശപിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ 3 ജന്മം ആസുരയോനിയിൽ ജനിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ സത്യയുഗത്തില് ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു ആയിട്ട് ഇവര് ജനിച്ചു. പിന്നീട് ത്രേതായുഗത്തില് കുംഭകർണനും
രാവണനുമായിട്ട് ജനിച്ചു. പിന്നീട് ദ്വാപരയുഗത്തില് ശിശുപാലനും ദന്തവക്ത്രനുമായിട്ട് അവര് ജനിക്കുക. അങ്ങനെ 3 ജന്മം കഴിഞ്ഞ് വീണ്ടും അവര് ഭഗവത് പ്രാപ്തി കിട്ടി. അങ്ങനെ ഉള്ള കഥയാണ് ഇത്. അങ്ങനെ ഇവര് ശപിച്ചു എന്ന് കണ്ടപ്പോഴ് അപ്പോഴേക്കും ഭഗവാൻ ഇത് അറിഞ്ഞിട്ട് അവിടെ നിന്ന് വന്നു പറഞ്ഞു, ശിഷ്യര് തെറ്റ് ചെയ്താലും സ്വാമി അതിന് ബാധ്യതയുള്ളവരാണ്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് പിന്നെ സനകാദികളെ വേണ്ട വിധം സൽക്കരിക്കുന്നതാണ് കഥ. വൈകുണ്ഠത്തില് ദേഷ്യം പാടില്ല. സനകാദികളെ ജയവിജയന്മാര് കടത്തി വിട്ടില്ല അല്ലേ? അപ്പൊ ഭൂമിയിൽ 3 ജന്മം അസുരന്മാരായി ജനിക്കണം എന്ന്. പിന്നീട് ഭഗവാനാണ് എല്ലാത്തിലും മോക്ഷം നൽകുന്നത്. 20ാമത്തെ ശ്ലോകം. ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമ പ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പോ ഭഗവാൻ പറയാണ്, ഇവരുടെ ഗതി എന്താണ്? ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മം എടുത്ത ശേഷം പോലും ഇവര് എന്റെ അടുത്തേക്ക് എത്തില്ല. ക്രമേണ അധികം നീചങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുകയാണ് ചെയ്യുക എന്ന്. അപ്പൊ ഇവര് സ്വഭാവം മാറ്റണം അല്ലെ? ഭഗവതോന്മുഖമാവാൻ ശ്രമിക്കണം. നമ്മൾ ഓരോരുത്തരും നമ്മളില് എന്തെങ്കിലും ഒരു ആസുരി ഗുണമുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ ശ്രമിക്കണം. ഒരു വ്യക്തി അറിയണം തന്റെ കർത്തവ്യം, ലക്ഷ്യം എല്ലാം. ഭഗവത്ഗീതയിലെല്ലാം പറയുന്നുണ്ട്. നാം ഭഗവാനെ അറിയണം. ഭഗവാനുമായി ഉണ്ടായിരുന്ന ആ മറന്നുപോയ നമ്മുടെ ബന്ധം പുനഃസ്ഥാപിക്കണം. മനുഷ്യന്റെ കടമയാണ് അത്. റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം അല്ലെ? എങ്ങനെ ചെയ്യാൻ പറ്റും? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ അല്ലെ? ഭഗവാൻ കരുണാമൂർത്തിയാണ്, എങ്കിലും ആസുരികളില് കനിയില്ല. ഇവർ ജന്മം തോറും അധപ്പതിച്ചിട്ട് പൂച്ച, നായ, പന്നി അങ്ങനെയൊക്കെ ആയി തീരും. ആസുരികളെ വധിക്കുന്നതും ഭഗവാന്റെ കരുണയാണ്. അവര് ഭഗവാന്റെ കയ്യാൽ വധിക്കപ്പെട്ടാല് അവർക്കും മോക്ഷം തന്നെയാണ് കിട്ടുക. 21. ത്രിവിധം നരകസ്യദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴിതെളിക്കും. നരകത്തിന്റെ കവാടങ്ങളാണ് ഈ കാമം, ക്രോധം, ലോഭം ഒക്കെ. നരകദ്വാരങ്ങള്. ഈ 3 കാര്യങ്ങളും നമ്മൾ ഉപേക്ഷിക്കണം. ഭൗതികതയിൽ നിന്ന് നമുക്ക് ഒരിക്കലും മോചനം ഉണ്ടാവില്ല. ഈ 3 കാര്യങ്ങള് നമ്മൾ കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പല സമയത്ത് ചില സമയത്തെങ്കിലും ഈ വക ഈ 3 എണ്ണം ചിലപ്പോ ഉണ്ടായി എന്ന് വരും. ഒരിക്കല് ദ്രൗപദിയും അർജുനനും യുധിഷ്ഠിരനോട് ക്രോധം പൂണ്ടു. 13 വർഷം അവധി ആഘോഷിക്കാനല്ല ഈ കാട്ടിൽ വന്നിട്ടുള്ളത്, വനവാസാണ്. എന്നിട്ടും നിങ്ങൾ സന്തോഷിക്കുകയാണ് എന്ന് യുധിഷ്ഠിരനോട് പറയാണ്. നിങ്ങൾ രാജാവല്ലേ, ഇപ്പൊ നിങ്ങൾ ഭിക്ഷ എടുക്കുകയാണ് ചെയ്യണേ. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, എനിക്ക് എന്താണ് ഇവിടെ? എനിക്ക് സത്സംഗമുണ്ട്, കുടുംബം കൂടെയുണ്ട്, ഭരണകാര്യങ്ങളോ മറ്റു ചുമതലകളോ ഒന്നുമില്ല. ഇതിൽ കൂടുതൽ എനിക്ക് എന്താ വേണ്ടത് എന്ന് പറയാണ്. അങ്ങനെ വഴക്ക് ഉണ്ടാവുകയാണ്. അപ്പോഴേക്കും വ്യാസദേവൻ വന്നു. പിന്നെ അർജുനനെ ഇന്ദ്രലോകത്തിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെയൊക്കെ എല്ലാവർക്കും ചില വേളയിൽ, ചിലപ്പോഴെങ്കിലും, ചില സന്ദർഭങ്ങളിലെങ്കിലും ക്രോധത്തിനൊക്കെ അടിമപ്പെടാറുണ്ട്. നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പൊ വിദേശികള് എത്ര പേര്, ശ്രീല പ്രഭുപാദ് പല കുറ്റകൃത്യത്തിന് അടിമപ്പെട്ടവര് നാമജപത്തിന് ശേഷം സസ്വഭാവികളായത് കാണാം. അതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശക്തി. 22. ഏതൈർവിമുക്ത കൗന്ദേയ തമോദ്വാരൈ സ്ത്രീഭിർനര ആചരത്യാത്മന ശ്രേയസ്തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. കാമം, ക്രോധം, ലോഭം, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം. അങ്ങനെ രക്ഷപ്പെട്ടവരാണ് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ട കർമ്മങ്ങൾ ചെയ്തിട്ട് പരമപദത്തിലെത്തുന്നത് എന്ന്.
മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതമാണ്. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഈ കാമക്രോധം ലോഭങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കണം, അല്ലെ? വൈദിക സാഹിത്യങ്ങളിൽ എന്താ പറഞ്ഞത് അതൊക്കെ അനുസരിക്കാൻ തയ്യാറാവണം. അങ്ങനെ അതൊക്കെ സ്വീകരിച്ച് ആധ്യാത്മികതയിലേക്ക് ഉയരാം. അങ്ങനെ കൃഷ്ണാവബോധം വളർത്തിയെടുത്താല് പിന്നെ ജീവിതം സഫലമായി എന്നാണ്. 23 യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരത ന സസിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. ശാസ്ത്രവിധികള് അതനുസരിക്കുക തന്നെ വേണം. ഇതിനെതിരായിട്ട് കാമക്രോധ ലോഭങ്ങളാൽ പ്രേരിതനായി പ്രവർത്തിക്കുന്നവര് പരിപൂർണത നേടില്ല. മനുഷ്യൻ ബുദ്ധിപൂർവം തന്റെ ജീവിതത്തെ സമുത്കൃഷ്ടമാക്കുന്നതിന് വേണ്ടിയിട്ട് പല നിബന്ധനകളൊക്കെ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ തരം താഴ്ത്തപ്പെടും. നിഷിദ്ധമായതൊന്നും നമ്മൾ ചെയ്യരുത്. ശാസ്ത്ര അധ്യയനം ചെയ്ത് വേണ്ടതെല്ലാം നമ്മൾ മനസ്സിലാക്കണം, എന്നിട്ട് അത് ചെയ്യണം. ഇപ്പൊ സ്വർഗത്തിൽ പോവാം, അല്ലെ? പല പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്താല് സ്വർഗത്തെ കുറിച്ച് ചൈതന്യ മഹാപ്രഭു എന്താ പറയണേ? ഒരാളെ വെള്ളത്തിൽ മുക്കി പിടിക്കുകയാണ്, കുറെ നേരം വിചാരിക്കുക, ശ്വാസം മുട്ടി വല്ലാണ്ടാവുമ്പോഴ് ഒരു നിമിഷം പുറത്ത് കൊണ്ട് പിടിക്കും, അപ്പോൾ ശ്വാസം എടുക്കും, വീണ്ടും വെള്ളത്തിൽ മുക്കി പിടിക്കും. അതുപോലെയാണ് ഈ ഭൗതികതയിൽ നിന്ന് കുറച്ചു നേരത്തേക്ക് ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ സ്വർഗമൊക്കെ കിട്ടുക എന്ന് പറയണത്. അപ്പൊ ഒരു ഭക്തൻ അതൊന്നും അല്ല, അല്ലെ? ഭഗവാനെയാണ് ഒരു ഭക്തന് വേണ്ടത്. അന്നൊക്കെ ഓരോ യുഗത്തില്, അല്ലെ? ഇതേതാ സത്യയുഗത്തില് അന്നൊക്കെ 2 രാജ്യങ്ങള് തമ്മിലാ, അല്ല 2 ഗ്രഹങ്ങള് തമ്മിലാ യുദ്ധം നടന്നത്. ഇത് ഹിരണ്യാക്ഷനെ വധിക്കണതാണ്, അല്ലെ? അന്ന് പന്നിയായിട്ട് വന്നിട്ട് സത്യയുഗത്തില്. ഇത് പിന്നെ എന്താ പറയാ, ത്രേതായുഗം വന്നപ്പോഴ് 2 രാജ്യങ്ങളാണ് ദൈവികവും ആസുരികവുമായിട്ടുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പൊ ദ്വാപരയുഗം വന്നപ്പോഴോ 2 കുടുംബത്തിലെ ആളുകൾ തമ്മിലാണ് യുദ്ധം ഉണ്ടായത്. എന്നാൽ ഇപ്പൊ കലിയുഗം വന്നപ്പോഴോ ഒരാളിൽ തന്നെ ആസുരികവും ദൈവികവുമായിട്ട് ഒരാളിൽ തന്നെ ഉണ്ട്. അങ്ങനെയാണ്, അതൊക്കെ നമ്മൾ നിയന്ത്രിക്കണം. 24 തസ്മാച്ഛാത്രം പ്രമാണം തേ കാര്യാകാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പോ എന്താ പറയണേ, ഈ നമ്മള് ഒരു മനുഷ്യ ജന്മം കിട്ടിക്കഴിഞ്ഞാല് എല്ലാം അറിയാൻ നമ്മൾ ശ്രമിക്കണം. എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യാൻ അരുതാത്തത് എന്നൊക്കെ നമ്മൾ ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ അതിന്റെ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം. എന്നാലാണ് നമുക്ക് ഉന്നതി ഉണ്ടാവുക. വൈദിക വിധികളെല്ലാം ഭഗവാനെ അറിയാനുള്ള വഴികളാണ്. ഭഗവത്ഗീതയിലൂടെയും ഭഗവാനെ അറിഞ്ഞുകൊണ്ട് കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം. അവര് വേദസംഹിതകളിൽ നിന്ന് നേടാവുന്ന അത്രയും അറിവ് കഴിഞ്ഞു എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അല്ലെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടണം, ഭഗവത് പ്രസാദം ഭക്ഷിക്കണം, ശാസ്ത്ര പ്രമാണങ്ങളോട് ആദരവ് വേണം, അല്ലെ? അതിനോട് വെറുപ്പുള്ളവര് ഒക്കെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണമാവും, വലിയ അപരാധവുമാണ് അത്. മനുഷ്യരുടെ ഒക്കെ അവബോധത്തിന്റെ ലെവല് അനുസരിച്ചിട്ട് 4 ലക്ഷം ടൈപ്പ് ആളുകളുണ്ട് എന്നാണ്. ആസുര സ്വഭാവികളൊക്കെ ലോവർ ലെവലിലാണ്,
അവിടുന്ന് ഉയർന്നുയർന്ന് ദൈവിക ഗുണങ്ങളോടെ പരിശുദ്ധരാവണം എന്നുണ്ടെങ്കിൽ സ്വയം പരിശ്രമിക്കുക തന്നെ വേണം അല്ലേ? ഇപ്പോ പരിപൂർണനായിട്ടുള്ള ആ ഭഗവാൻ കൃഷ്ണന്റെ ആ വാക്കുകള്, സന്ദേശങ്ങള്, നിർദ്ദേശങ്ങള് അതൊക്കെ നമ്മള് ഭക്തിപൂർവം അനുസരിക്കുക. അങ്ങനെ നമ്മള് ആത്മീയതയിൽ നമുക്ക് ഉയർന്നു വരാം. ഈ ആസുരീക ഗുണങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് ദൈവിക ഗുണങ്ങളൊക്കെ നേടിയെടുക്കാം ആണ്. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. മാതാജി, ആ ഇത് കലിയുഗത്തിനെ കുറിച്ച് 4,32,000 വർഷം അതാണോ കലിയുഗത്തിന്റെ ഡ്യൂറേഷൻ, ദൈർഘ്യം? ദൈർഘ്യം. അപ്പൊ അത് കഴിഞ്ഞ് 4,27,000 വർഷം കഴിയുമ്പോൾ കൽക്കി വരും എന്ന് പറയുന്നു. ഇപ്പൊ 5000-ലധികം വർഷം ഇപ്പൊ ഓൾറെഡി കഴിഞ്ഞു കലിയുഗം. എത്ര? 5000? 5186 അങ്ങനെ എത്രയാണ് കണക്ക്. അത് കഴിഞ്ഞു കലിയുഗം. അത്രയും തുടങ്ങിയിട്ട് ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം ഭഗവാൻ ധാമത്തിലേക്ക് തിരിച്ചു പോയ മുതല് കലിയുഗം തുടങ്ങി. 5000-ലധികം വർഷം മുമ്പാണ് അത് സംഭവിച്ചത്. തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ പിന്നെ 4,27,000 വർഷം കഴിയുമ്പോഴാണ് കലിക്ക് വരിക. അതെ. കലിയുഗ അവസാനത്തില്, കലിയുഗത്തിന്റെ അവസാനത്തില്. പിന്നെ ഈ കൽക്കി വരുമ്പോ എന്താണ് സംഭവിക്കുന്നത് മാതാജി? ലോകാവസാനം. കൽക്കി വരാറാവുമ്പോഴേക്കും തന്നെ ഈ ലോകം ആകെ മറിച്ചിടണ പോലെയാവും. ആതങ്കവാദം ഒക്കെ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ